ശരി കമലേഷ്, ഞാൻ വരാം. ഇപ്പോൾ സംവിധായകനായ ശ്രീ വിനയൻ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ വിനയൻ, കേൾക്കാമല്ലോ അല്ലേ? സിനിമ എന്ന് പറയുന്ന ഒരു മേഖലയിൽ ഇത്രയും ആഴത്തിലും അടുത്തും അറിയുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരാതിരിക്കാൻ പല സമ്മർദ്ദങ്ങളും ഉണ്ടായിട്ടുണ്ട്. 2019 ഈ റിപ്പോർട്ട് സർക്കാരിന് നൽകിയ ശേഷം ഈ കാലം വരെ ഒരു അനക്കവും ഉണ്ടായില്ല. വിവരാവകാശ കമ്മീഷന്റെ ഇടപെടലിന് ശേഷം അതിലെ കുറേ ഭാഗങ്ങൾ ഒഴിവാക്കി പുറത്തു വരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. അപ്പോഴും ഈ തടസ്സങ്ങൾ, പല സമ്മർദ്ദങ്ങൾ വരുന്നത് എന്തുകൊണ്ടാണെന്നാണ് ശ്രീ വിനയൻ താങ്കൾ മനസ്സിലാക്കിയിട്ടുള്ളത്? താങ്കളുടെ വ്യക്തിപരമായ അഭിപ്രായം എന്താണ്? എനിക്ക് ഈ കോടതി വിധി കേട്ടപ്പോ അങ്ങനെ ഒരു വിധി വന്നു കേട്ടപ്പോ അത്ഭുതമാണ് തോന്നിയത്. കാരണം ഇതൊരു സർക്കാർ നിയമിച്ച കമ്മീഷൻ, ആ കമ്മീഷന്റെ അന്വേഷണം നടത്തിയ ഒരു റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിൽ ആരുടെയെങ്കിലും പേഴ്സണലായിട്ട് ഉള്ള എന്തെങ്കിലും വിവരങ്ങൾ ഉണ്ടെങ്കിൽ അത് പുറത്തുവിടാൻ പാടില്ല എന്നും പറഞ്ഞു. അങ്ങനെയാണ് അത് ഇറക്കാൻ പോകുന്നതെന്നും നമ്മൾ അറിഞ്ഞു. എന്നിട്ടും ഇത് ആരാണ് ഇത്ര ഭയക്കുന്നതെന്നുള്ളൊരു ഒരു വലിയൊരു ഒരു ഞെട്ടലാണ്. കാരണം അതിന്റെ ഒരു കാര്യം എന്താണ്, മലയാള സിനിമയിൽ ചില മോശമായ പ്രവണതകളൊക്കെ ഉണ്ട്, അതൊക്കെ മാറ്റണമെന്ന് പൊതുവായിട്ടൊരു റിപ്പോർട്ടാണെങ്കിൽ അത്തരം കാര്യങ്ങളൊന്നും വേണ്ട, ഇത് ഇങ്ങനെ തന്നെ അങ്ങ് പൊക്കോട്ടെ എന്ന് ആരെയാണ് ആഗ്രഹിക്കുന്നതെന്നുള്ളതാണ് പ്രശ്നം. ഇത് ചിലരുടെ അപ്രമാദിത്വം മലയാള സിനിമയിൽ നിലനിൽക്കട്ടെ എന്ന് നമ്മുടെ സർക്കാരും അതുപോലെ തന്നെ കോടതിയും പോലും ചിന്തിക്കുന്നുവെങ്കിൽ പിന്നെ സാധാരണ ചലച്ചിത്ര പ്രവർത്തകർക്ക് ഒരു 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 രക്ഷയുമില്ല. അതാണ് സത്യം. അതെനിക്ക് എനിക്കോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഈ പോയിരിക്കുന്ന സജിമോൻ പാറയിൽ അദ്ദേഹം ഇപ്പോൾ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പറയുന്നത് അവരുടെ മെമ്പർ അല്ലെന്ന് പറയുന്നു. ഈ പല സിനിമകളിലും ചെറിയ വേഷങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. ഇപ്പോൾ ഈ പല ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് ആഗ്രഹിച്ച പലരും പറയുന്നത് അദ്ദേഹത്തിന്റെ ലക്ഷ്യം മാത്രമാണോ എന്ന് സംശയിക്കുന്നു എന്നാണ്. അത് എനിക്കറിയില്ല. കാരണം നമ്മുടെ നാട്ടിൽ പല കേസുകൾക്കും സ്റ്റേ ഒക്കെ കൊടുക്കുന്നതും കേസ് കോടതിയിൽ കൊണ്ടുപോയി അത് വളരെ ശുഷ്കമായ രീതിയിൽ അതിനെതിരെ ചില വാദങ്ങളൊക്കെ വരുത്തി വിധി ഉണ്ടാക്കുന്നതും ഒക്കെ തീരെ നമ്മൾ കണ്ടുവരുന്നതാണ്. അപ്പൊ ഇത് അദ്ദേഹത്തിന്റെ മാത്രമൊന്നും അഭിപ്രായമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരൊറ്റ കാര്യം കൂടി, ഇപ്പോ സിനിമ എന്ന് പറയുന്നതിൽ ഒരു മേഖല, അതിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഉണ്ട്, പല വിഭാഗത്തിലുള്ള ആളുകളുണ്ട്. അവരുടെ സുരക്ഷ എന്ന് പറയുന്നത് ആ മേഖലയുടെ തന്നെ ഉത്തരവാദിത്തമല്ലേ? അപ്പോൾ അതിനുള്ളിൽ നിന്ന് തന്നെ ആ സമ്മർദ്ദങ്ങൾ വരുന്നത് സൂചിപ്പിക്കുന്നത് എന്താണ്? അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ ചിലര് അവരുടെ കൈപിടിയിലാണ് സിനിമ. അതൊരു നമ്മൾ പണ്ട് പറയത്തില്ലേ, അതൊരു രാജവാഴ്ച കണക്ക് പോയിക്കൊണ്ടിരിക്കുന്നു മലയാള സിനിമയുടെ ചില ഒരു ഭാഗം അങ്ങനെ പെരുമാറുന്നു എന്നുള്ള ഒരു അവസ്ഥയുണ്ട്. ഇപ്പൊ ഇത് സ്ത്രീകളുടെ ഇത് മാത്രമല്ല, ഞാൻ തന്നെ ആ കമ്മിറ്റിക്ക് മുന്നേ 3 പ്രാവശ്യം എന്നെ ജസ്റ്റിസ് ഹേമ വിളിപ്പിച്ചിരുന്നതാണ്. അത് എന്നെ വിളിപ്പിച്ചിരുന്നത് എന്റെ വിലക്കും എന്നെ 10 വർഷം മാറ്റി നിർത്തിയതും അതിന്റെ കോടതി വിധികളും ഒക്കെ കൊണ്ട് സബ്മിറ്റ് ചെയ്ത് അതിനെപ്പറ്റിയൊക്കെ ചോദിക്കാനായിരുന്നു. അപ്പൊ മലയാള സിനിമയിൽ മൊത്തത്തിൽ നടക്കുന്ന ചില ഇഷ്ടമില്ലാത്തവരെ ഒഴിവാക്കുന്ന പ്രവണതകളും ഒക്കെ ആ റിപ്പോർട്ടിലുണ്ടെന്നാണ് എന്റെ അഭിപ്രായം, എന്റെ വിചാരം. കാരണം എന്നോട് 3 പ്രാവശ്യം ഒരു റിപ്പോർട്ട് മേടിച്ചാണ്. അപ്പൊ അത്തരം സിനിമയിലെ മൊത്തത്തിലെ അനഭിമതമായ ചില കാര്യങ്ങൾ വരുന്നതും ആ റിപ്പോർട്ടും പ്രകാരം ചില മാറ്റം ഉണ്ടാക്കുന്നതും ഒക്കെ നല്ലതല്ലേ സിനിമയ്ക്ക്. അപ്പൊ ആരാണ്, അപ്പൊ ഇതിൽ നിന്നൊന്ന് ഒരു കാര്യം വ്യക്തമാണ്, ഈ സിനിമയിൽ കുറച്ചു പേരുടെ ഒരു ആധിപത്യം അത് കൈവിട്ടു പോകരുതെന്ന് അവരാഗ്രഹിക്കുന്നു. അതിനവരെന്ത് പണിയും ചെയ്യും, അതിനവർ സർക്കാരിനെയും കോടതിയെയും ഒക്കെ ഉപയോഗിക്കുന്നു. അത്രയേ ഉള്ളൂ കാര്യം. ശരി, വളരെയധികം നന്ദി ശ്രീ വിനയൻ പ്രതികരിച്ചതിന്. ഏതായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ 3:30 പുറത്തു വരുമെന്നാണ് നമ്മൾ കരുതിയിരുന്നത്. 2019 സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടാണ്. പക്ഷേ പല സമ്മർദ്ദങ്ങൾക്കടിപ്പെട്ട റിപ്പോർട്ട് വെളിച്ചം കണ്ടിരുന്നില്ല. വിവരാവകാശ കമ്മീഷൻ ഇടപെടലിലാണ് പുറത്തു വരുമെന്ന് പ്രതീക്ഷിച്ചത്. പക്ഷേ അവസാന നിമിഷം ഹൈക്കോടതിയുടെ താൽക്കാലിക സ്റ്റേ വരുന്ന ഒരു നിർമ്മാതാവാണ് കോടതിയെ സമീപിച്ചത്. എന്തായാലും 1 ആഴ്ചയ്ക്ക് ശേഷം മാത്രമേ ഇനി എന്ത് എന്നുള്ളതിൽ വ്യക്തത വരൂ.